ഹായ് സുഹൃത്തുക്കളെ, ഒത്തിരി നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. ബിസിയായിരുന്നു, കുറേ പടങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ടായിരുന്നു, ഇറങ്ങിയ സമയത്തും കണ്ടായിരുന്നു. ചിലപ്പം ചില പടങ്ങളൊക്കെ ഞാൻ ഇറങ്ങിയ ദിവസം തന്നെ കണ്ടില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം ആ പടത്തിൻ്റെ ഒന്നും റിവ്യൂ ഇട്ടിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ അഭിപ്രായം ഒരുപാട് നാളിന് ശേഷം പറയുന്ന തുനിവാണ്. തുനിവ് കണ്ടു, എല്ലാവർക്കും അറിയാം വാരിസും തുനിവും ക്ലാഷ് ആയിട്ടാണ് വന്നത്. അപ്പം അത്രത്തോളം പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആരായിരിക്കും പൊങ്കൽ കൊണ്ടുവന്നത്, ആരായിരിക്കും പൊങ്കൽ വിന്നർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നോക്കും. അതുപോലെ ആരുടെ പടമാണ് നല്ലത്, ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ ആരാണ് അടിച്ചത്, ഇതെല്ലാം നമ്മൾ നോക്കും. അപ്പോൾ തുനിവ് ഞാൻ കണ്ടു, ഇന്നലെ രാത്രിയാണ് കണ്ടത്. വാരിസും കണ്ടു, വാരിസിൻ്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിനകത്ത് ഇടാം. അപ്പോൾ തുനിവ് ആദ്യം തന്നെ പറയാം, നമ്മൾ ഈ ഒരുപാട് ലൊക്കേഷൻ ഇല്ലാത്ത പടങ്ങളുണ്ടല്ലോ, ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ലൊക്കേഷനെ കാണും. അങ്ങനത്തെ പടങ്ങൾ നല്ല രീതിയിൽ സ്ക്രീൻ പ്ലേ ചെയ്തെടുത്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും. ഈ സിനിമയ്ക്കകത്തും വലിയ ലൊക്കേഷൻ ഒന്നുമില്ല. ഈ സിനിമയുടെ ട്രെയിലറും ടീസറൊക്കെ വന്ന സമയത്ത് തന്നെ ബീസ്റ്റിൻ്റെ മോഡലായിട്ടും മണി ഹീസ്റ്റിനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താണ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളും ഇതിനകത്ത് ബിൽഡിംഗ് ഒക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു തമിഴ്നാട്ടിലുള്ള ബിൽഡിംഗ് ആയിട്ട് തോന്നുന്നില്ല. എല്ലാം ആർട്ട് വർക്ക് ചെയ്ത് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഏതോ വിദേശ രാജ്യത്തെ പോലെ. അതായത് ഒരു ബാങ്ക്, ആ ബാങ്കുകാർ നടത്തിയ ചില ക്രിമിനൽ ആക്ടിവിറ്റീസിന് സൊല്യൂഷൻ കണ്ടെത്താൻ വരുന്ന ഒരാളാണ് നമ്മുടെ തല അജിത്ത്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ ബാങ്കിനകത്ത് കയറിയിരിക്കുവാണ് തല അജിത്ത്. അപ്പം അവിടെ മോഷ്ടിക്കാൻ കുറേ ആൾക്കാർ വരുന്നു, പിന്നെ അവിടെ ആ തലാജിത്തും മോഷ്ടിക്കാൻ വരുന്ന ആൾക്കാരും തമ്മിലുള്ള ഒരു ടൈപ്പ്, അവർ തമ്മിലുള്ള ഫൈറ്റ്, പിന്നെ അതിനുശേഷം ഉണ്ടാകുന്ന പോലീസും അജിത്തുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, പിന്നെ അജിത്തിന് ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന നമ്മുടെ മഞ്ജു വാര്യർ, ഇത്രയും പേരാണ് ഈ സിനിമയുടെ ഒരു മെയിൻ തീം. ഈ സിനിമയുടെ ഒരു ഏകദേശം ഈ സിനിമ നല്ല വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് വലിയ ഡ്യൂറേഷൻ ഒന്നുമില്ല. ഇപ്പോൾ വാരിസ് കണ്ടപ്പം ഭയങ്കര സമയമുണ്ടായിരുന്നു, ഒരു 3 മണിക്കൂറിനടുത്തേലും ഉണ്ടായിരുന്നു. പക്ഷേ അജിത്തിൻ്റെ ഈ പടം ഏകദേശം 2.5 മണിക്കൂറിനുള്ളിലേ ഉള്ളൂ. അത് തന്നെ ഈ പടത്തിൻ്റെ ഒരു ഒരു നല്ലൊരു പോസിറ്റീവ് കാര്യമാണ്, ഇത് അധികം വലിച്ചു നീട്ടാത്തത്. പിന്നെ ഈ സിനിമ നമുക്ക് ഒരു ഒരു അങ്ങോട്ടൊരു എൻഗേജ് ചെയ്ത് നമുക്കിരുന്ന് കാണാൻ പറ്റിയില്ല. നല്ലൊരു രസമായിട്ട് എൻ്റർടൈനറായിട്ടോ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻ അടിച്ച് ഒരു ആകാംക്ഷയോടെ ഇരുന്ന് കാണാൻ എനിക്ക് ഒരു വിധത്തിലും പറ്റിയില്ല. അതായത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരുന്ന് അജിത്തിൻ്റെ അപാരമായ ലുക്ക്, പിന്നെ സൗണ്ട്, സ്ക്രീൻ പ്രസൻസ്, ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരുന്നു. പക്ഷേ എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അജിത്തിൻ്റെ സ്വാഗും ലുക്കൊക്കെ ഇല്ല, പക്ഷേ എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും ശരിയല്ലെങ്കിൽ പോയി പടം പോയി. മേക്കിംഗ് ഒക്കെ ഇത് രണ്ട് ലൊക്കേഷന് മെയിനായിട്ട് ഉള്ളെങ്കിലേ, മേക്കിംഗ് ഒക്കെ ഇതിനകത്ത് നല്ല പൈസ മുടക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പൈസ മുടക്കി തന്നെയാണ് എടുത്തേക്കുന്നത്. പിന്നെ ക്ലൈമാക്സ് ആകുമ്പോഴത്തേന് ഒരു കടൽ ചേസിങ്ങും പരിപാടിയൊക്കെയാണ്. ക്ലൈമാക്സ് എന്തോ ഒരു ക്ലൈമാക്സ്, എവിടെ കൊണ്ട് നിർത്തിയ പോലൊരു ക്ലൈമാക്സ്. ഇതാണ് ഈ സിനിമ, വളരെ ശോകം. എന്ത് ഈ സിനിമയെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വലിമയൊക്കെ വേറെ ലെവൽ കൂടാണ്. വലിമയും ഞാൻ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോ കണ്ടായിരുന്നു, പക്ഷേ ഈ തുനിവ് ഞാൻ ഫസ്റ്റ് ഡേ കണ്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമയെ പറ്റി എനിക്ക് പറയാനുള്ളത്. പിന്നെ മലയാള നടൻ ഒരുത്തനുണ്ട്, പുള്ളി ഇതിനകത്ത് തമിഴ് പറയുന്ന വളരെ ശോകം. പിന്നെ വില്ലനായിട്ട് കൊക്കൈൻ എന്ന് പറയുന്ന ജോൺ കൊക്കനെ എന്തോ ഒരു പേര്, ആ പുള്ളി ഇതിനകത്ത് അവസാനം കോമഡി ആയി കളഞ്ഞു. അത്രയും വില്ലനായിട്ട് വെച്ചേക്കും, ഭയങ്കര കോമഡി അവസാനം. പിന്നെ സമുദ്രക്കനി ഓ എന്തോ സമുദ്രക്കനിയെ പോലീസായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പോലീസ് റോളിൽ അങ്ങോട്ട് ഒരു ഒരു എടുപ്പ് തോന്നുന്നില്ല. ഇതൊക്കെയാണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് സിനിമയെ പറ്റി പറയാനില്ല. സത്യമായിട്ടും ശോകം പടം. എച്ച് വിനോദിൻ്റെ കയ്യിൽ നിന്നും സതുരംഗവേട്ട, എനിക്ക് ഞാൻ എച്ച് വിനോദിൻ്റെ ആദ്യം കണ്ട പടം തീരനാണ്. തീരൻ വണ്ടറടിച്ച് കണ്ടാണ്, പക്ഷേ സതുരംഗവേട്ട എന്ന് പറയുന്ന ഒരു പടം ഞാൻ എടുത്ത് കണ്ട സമയത്ത് ഞാൻ ഇതിൻ്റെ ഡയറക്ടർ ആരാന്ന് നോക്കിയിട്ടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ ഇതിൻ്റെ ഡയറക്ടറും എല്ലാം ഞാൻ എടുത്ത് നോക്കി. എന്തോ ഒരു പടം, സതുരംഗവേട്ടയൊക്കെ വണ്ടയും വണ്ടറാണത്, വേറെ ലെവൽ പടം. സതുരംഗവേട്ടയും തീരം പോലെ അതിനുശേഷം പുള്ളി ഒരു പടം എടുത്തിട്ടില്ല. സതുരംഗവേട്ടയുടെ ഒരു ഗ്രാൻഡ് ബ്രഹ്മാണ്ട വേർഷൻ വരുന്നുണ്ട്, നായകൻ ധനുഷാണ്, എച്ച് വിനോദിൻ്റെ അടുത്ത പടമാണ്. അപ്പോൾ അതിലെങ്കിലും പുള്ളിയുടെ ഒരു പഴയ പ്രതാപം കൊണ്ടുവരട്ടെ. അതായത് പുള്ളിയുടെ സ്ക്രിപ്റ്റും മേക്കിംഗ് കൊണ്ട് നമ്മളെ ഒരു പ്രേക്ഷകനെ എച്ച് വിനോദിൻ്റെ പടം ഇതാണെന്നുള്ള തീരം പോലെ ആ ഒരു രീതിയിൽ പറയുന്ന ഒരു പടം ആയിരിക്കട്ടെ. അപ്പോൾ ഓക്കെ.